പോകുന്നത് മേത്തി കാക്രയാണ്. ഇതൊരു ഗുജറാത്തി ഡിഷാണ്. നമുക്കിത് ഉണ്ടാക്കാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടി, 1/4 കപ്പ് കടലപ്പൊടി, കസ്തൂരി മേത്തി ഒരു 2 സ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ജീരകം ഒരു 2 നുള്ള് പൊടിച്ചെടുത്തത്, പിന്നെ കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ഉണ്ടാക്കാനായി വേണ്ടത്. പിന്നെ എണ്ണ വേണം കുഴയ്ക്കാൻ കുറച്ച്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഗോതമ്പ് പൊടി, കടലപ്പൊടി, കസ്തൂരി മേത്തി, മഞ്ഞൾ, മുളക്, ഉപ്പ് ഇതെല്ലാം കൂടി ഒരുമിച്ചൊരു ബൗളിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കഴിഞ്ഞ് കുഴയ്ക്കാൻ ആവശ്യത്തിന് ഉപ്പ്, നമുക്കിത് ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഏകദേശം ചപ്പാത്തി പാകത്തിൽ കുഴയ്ക്കണം. കുഴച്ച് വരുമ്പം ഒന്നുകൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഞാനിവിടെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്ത് വേണമെങ്കിൽ ചേർക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം നല്ല പാകത്തിന് കുഴഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു 20 മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കണം. 20 മിനിറ്റിന് ശേഷമാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. 20 മിനിറ്റ് ശേഷം ഒരു സെറ്റ് ആവാൻ വേണ്ടി വെക്കണം. 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മാവ് നന്നായി സെറ്റായിട്ടുണ്ട്. നമ്മൾ കയ്യിൽ കുറച്ച് ഓയിലാക്കുക. ആക്കിയതിന് ശേഷം ചെറിയ ഉരുളകളാക്കി ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ചെറിയ ഉരുളകളായിട്ട് നന്നായി ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ തന്നെ നന്നായി പൊടിയിട്ട് വളരെ നേരിയതായിട്ട് പപ്പടം പോലെ പരത്തിയെടുക്കണം. ചപ്പാത്തീൻ്റെ കട്ടി പാടില്ല, വളരെ നേരിയതായിട്ട് പപ്പടം പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായി മുറിച്ചെടുക്കുക. അതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. ഇനി എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കല്ല് ചൂടായി കഴിഞ്ഞു. നമ്മളിത് ഇട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കണം. ചപ്പാത്തി പോലെ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്, പക്ഷേ ചെറിയ ഫ്ലെയിമിൽ വേണം ഉണ്ടാക്കാൻ. ചെറിയ ഫ്ലെയിമിൽ ഒരു നല്ല തുണി കൊണ്ട് പ്രസ് ചെയ്ത് നല്ലൊരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ച് വേണം പ്രസ് ചെയ്യാൻ. കുറച്ച് സമയം എടുക്കും ആവാൻ വേണ്ടിയിട്ട്, കാരണം ചെറിയ ഫ്ലെയിമാണ്. 2 സൈഡും ബ്രൗൺ കളർ, ഒരു ചെറിയ ബ്രൗൺ കളറാകും. ഏകദേശം ആയി തുടങ്ങിയിരിക്കുന്നു.
ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നമ്മളുടെ കാക്ര ആയിക്കഴിഞ്ഞു. ഏകദേശം ഒരു കപ്പ് മാവ് കൊണ്ട് 15 മുതൽ 20 വരെ കാക്ര ഉണ്ടാക്കാം. ഇത് വളരെ ക്രിസ്പിയായ കാക്രയാണ്. നമുക്ക് കാണാം, നല്ല ക്രിസ്പി ആയിരിക്കുന്നു. ഇത് ഒരാഴ്ചയോളം കേടുകൂടാതെ സൂക്ഷിക്കാം. അച്ചാറിൻ്റെ കൂടെയോ കേടിൻ്റെ കൂടെയോ മയോണൈസിൻ്റെ കൂടെയോ എന്ത് വേണമെങ്കിൽ കൂട്ടി കഴിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.